ഖത്തറിൽ വധശിക്ഷ ലഭിച്ച മലയാളി ഉൾപ്പെടെയുള്ള 8 ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര നീക്കങ്ങൾ തുടങ്ങി. പ്രധാനമന്ത്രി തലത്തിൽ ഇരു രാജ്യങ്ങളും ആശയവിനിമയം നടത്തിയേക്കും. ഖത്തറിലെ ഇന്ത്യൻ സ്ഥാനപതി ജയിലിലെത്തി 8 പേരെയും കണ്ടു. ഇന്ത്യക്കാരെ കുടുക്കിയതിനു പിന്നിൽ പാകിസ്ഥാന്റെ പങ്കും സംശയിക്കുന്നുണ്ട്. അതിനിടെ കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി രംഗത്തെത്തി. 8 പേർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി കേന്ദ്ര സർക്കാർ മാത്രമാണ്. 2022 December 7 വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നുവെന്ന് മനീഷ് തിവാരി പറഞ്ഞു. ബൽറാം നെടുങ്ങാടിയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നാം. ബൽറാം, ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്തിടപെടലാണ് വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നത്? ബൽറാം, ഉന്മേഷ്, 8 മുൻ ഇന്ത്യൻ നാവികർ ഖത്തറിൽ വധശിക്ഷ വിധിച്ച വിഷയം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർക്ക് സഹായം എത്തിക്കുന്നതിന്, ഇവരുടെ വിധിച്ച ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നതിനുള്ള നിയമ പോരാട്ടമോ അല്ലെങ്കിൽ മറ്റ് നടപടികൾക്കോ വേണ്ട നടപടികളാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി ഉന്നത തലത്തിൽ തന്നെ ഈ ഖത്തറുമായി ആശയവിനിമയം നടത്താനാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഈ വിഷയം ഖത്തറുമായി ഉന്നയിച്ചേക്കും എന്ന സൂചനകൾ ഉണ്ട്. ഇത് എന്നാൽ എപ്പോഴായിരിക്കും ഇത് നടക്കുക എന്നുള്ളത് കൃത്യമായ വിവരം ഇല്ലെങ്കിലും ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം ഉള്ളത്. ഈ അറസ്റ്റ്, ഈ 8 പേരുടെയും അറസ്റ്റ് 2022 ഓഗസ്റ്റിൽ നടന്നെങ്കിലും ഇന്ത്യയെ ഔദ്യോഗികമായി വിവരം അറിയിച്ചത് കഴിഞ്ഞ സെപ്റ്റംബറിൽ മാത്രമാണ്. കൂടാതെ കേസ് സംബന്ധിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഔദ്യോഗികമായി ഇന്ത്യയെ ഇതുവരെ ഖത്തർ അറിയിച്ചിട്ടില്ല എന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയെ വിവരം അറിയിച്ച ഉടൻ തന്നെ ഖത്തറിലെ ഇന്ത്യൻ അംബാസിഡർ ജയിലിലെത്തുകയും 8 പേരെ കാണുകയും ഇവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നും നിയമാനുസൃതമായി മാത്രമാണ് പ്രവർത്തിച്ചത് എന്നുമാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഇത് വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന എന്നുള്ളത്. അതേസമയം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് MP മനീഷ് തിവാരി. ഇവർ അറസ്റ്റിലായി 120 ദിവസം പിന്നിടുമ്പോൾ 2022 December 7 വിഷയം പാർലമെന്റിൽ താൻ ഉന്നയിച്ചിരുന്നു എന്നും എന്നാൽ സർക്കാർ ഇത് ഗൗരവത്തോടെ കണ്ടില്ല എന്നുമാണ് മനീഷ് തിവാരി ആരോപിച്ചിരിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കുമെന്നും മനീഷ് തിവാരി പറഞ്ഞു വെക്കുന്നു. ബൽറാം നെടുങ്ങാടി, ഡൽഹിയിൽ നിന്ന്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.